ഹായ് ഞാൻ ഗ്രേസ് മരിയ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ ഇഷ്ടപ്പെട്ട വിനോദങ്ങളുമായിട്ടാണ് വ്യക്തിത്വ രൂപീകരണ പ്രക്രിയയിൽ ഹോബി ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു വിശ്രമവേളകളിൽ മാനസിക ഉല്ലാസത്തിനായി ചെയ്യുന്ന പ്രവർത്തികളാണല്ലോ ഹോബികൾ ഒരു കൗതുകത്തിനായി തുടങ്ങുന്ന ഹോബി ഭാവി ജീവിതത്തിലേക്കുള്ള അമൂല്യ സമ്പത്തായി മാറുന്നു ഹോബിയിലൂടെ ജീവിതത്തെ പൂർണ്ണമായി ആസ്വദിക്കാനും സമ്മർദ്ദത്തിൽ നിന്ന് വിട്ടുനിൽക്കാനും സൃഷ്ടിപരമായ കഴിവുകൾ വളർത്തിയെടുക്കാനും പുതിയ സൗഹൃദങ്ങൾ മെനയാനും തുടങ്ങിയ ഒട്ടേറെ ഗുണങ്ങളാണുള്ളത് മുഴുവൻ സമയങ്ങളിൽ ഞാൻ പലതരത്തിലുള്ള വിനോദങ്ങളിൽ ഏർപ്പെടാറുണ്ട് ഈ വീഡിയോയിലൂടെ ഞാൻ ശേഖരിച്ചു വെച്ചിരിക്കുന്ന കുറച്ച് കോയിൻസും കറൻസിയും സ്റ്റാമ്പും പരിചയപ്പെടാം പലതരത്തിലുള്ള നാണയങ്ങൾ ഒരു വിനോദം എന്ന നിലയിൽ ശേഖരിച്ചു വെക്കുന്നതാണല്ലോ നാണയ ശേഖരണം നാണയങ്ങളെ കുറിച്ചുള്ള പഠനത്തിന് ന്യൂമിസ്മാറ്റിക്സ് എന്ന് പറയുന്നു ഹോബികളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് സ്റ്റാമ്പ് ശേഖരണമാണെങ്കിലും രാജാക്കന്മാരുടെ ഹോബി എന്നറിയപ്പെടുന്നത് നാണയ ശേഖരണമാണ് ഇന്ത്യയിലെ നാണയ വ്യവസ്ഥയിൽ നിലവിലുണ്ടായിരുന്ന ഒരു നാണയമാണ് അണ 16 അണയായിരുന്നു ഒരു റുപ്പി എന്ന് പറയുന്നത് 1957 ഇന്ത്യൻ മെട്രിക് നാണയ വ്യവസ്ഥ നിലവിൽ വന്നതിന് ശേഷം അണ കാലഹരണപ്പെട്ടു 1957 മുതൽ 1964 വരെ ഒരു പൈസ നാണയത്തെ നയാ പൈസ എന്നാണ് പറഞ്ഞിരുന്നത് 1964 June 1 നയാ എന്ന പദം ഉപേക്ഷിക്കുകയും ഒരു പൈസ എന്ന് വിളിക്കുകയും ചെയ്തു പൈസയുടെ ചിഹ്നമാണ് പി 1957 April 1 10 paisa നാണയങ്ങൾ അവതരിപ്പിച്ചു 2011 25 paisa വരെയുള്ള നാണയങ്ങൾ വിപണിയിൽ നിന്ന് പിൻവലിച്ചു ഇപ്പോൾ നിലവിലുള്ളതാണ് 50, 1, 2, 5, 10 എന്നീ നാണയങ്ങൾ ഇതിൽ മിക്ക നാണയങ്ങളിലും നമ്മുടെ നാഷണൽ എംബ്ലം അശോകചക്രമാണ് ആലേഖനം ചെയ്തിട്ടുള്ളത് ഈ നാണയങ്ങൾ ഇങ്ങനെ ചെയ്തിരിക്കുന്നത് സ്കൂളിലെ എക്സിബിഷന് കൊണ്ടുപോകാൻ സൗകര്യത്തിന് വേണ്ടിയാണ് ഇതിലധികവും വിദേശ നാണയങ്ങളാണ് ഈ നാണയങ്ങളിൽ കൊടുത്തിരിക്കുന്ന പിക്ചേഴ്സ് ആ രാജ്യത്തെ ഓരോ പ്രധാന സംഭവങ്ങളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ആ രാജ്യത്തെ പ്രധാന വ്യക്തികളുടെ ഓർമ്മയ്ക്കായിട്ടോ ഒക്കെ ചെയ്തിട്ടുള്ളതാണ് എൻ്റെ കയ്യിൽ 15 രാജ്യങ്ങളുടെ നാണയങ്ങളാണുള്ളത് വിവിധ രാജ്യങ്ങളുടെ ചരിത്രം സംസ്കാരം എന്നിവയെക്കുറിച്ചുള്ള പഠനവും നാണയ ശേഖരണത്തിലൂടെ സാധ്യമാകുന്നു നാണയങ്ങൾ ശേഖരിക്കുന്ന വ്യക്തിയെ ന്യൂമിസ്മാറ്റിസ്റ്റ് എന്നാണ് വിളിക്കുന്നത് ഇത് ഞാൻ കളക്ട് ചെയ്തിരിക്കുന്ന കറൻസിയാണ് പതിനൊന്ന് രാജ്യങ്ങളുടെ കറൻസി ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട് വിജ്ഞാനം നൽകുന്ന ഹോബികളിൽ പ്രധാനപ്പെട്ടതാണ് സ്റ്റാമ്പ് ശേഖരണം സ്റ്റാമ്പ് ശേഖരണത്തിനും അവയെക്കുറിച്ചുള്ള പഠനത്തിനും പൊതുവെ ഫിലാറ്റലി എന്നാണ് പറയുന്നത് 25 രാജ്യങ്ങളുടെ സ്റ്റാമ്പുകൾ എൻ്റെ കയ്യിലുണ്ട് തപാൽ സംവിധാനം ആദ്യമായി ആരംഭിച്ചത് ഈജിപ്തിലാണ് ഇന്ത്യയിൽ തപാൽ സംവിധാനം ആദ്യമായി ആരംഭിച്ചത് 1766 അലൗദ്ദീൻ ഖിൽജിയാണ് റൗളറ്റ് ഹില്ലാണ് തപാൽ സംവിധാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഓരോ രാജ്യത്തിൻ്റെ ചരിത്രത്തെയും അവിടുത്തെ സമ്പദ് സമൃദ്ധിയെയും അവിടുത്തെ പൈതൃകത്തെയും വിളിച്ചോതുന്നവയാണ് സ്റ്റാമ്പുകൾ